Hi friends, welcome back to Sreekuttan and Sreekuttiisss world. In oru rava uppamavinte recipe nokkiyalo. Njan ivide pachamulagu, inji, karivepila, savala ellam cut cheythu vechittundu. Njan ivide oru glassilana rava alannedutirikkunnathu. 2 glass eduthittundu. Ini oru glass maavine 1 glass paalum 1 glass vellavum എന്ന അളവിലാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഇനി ഇതിലേക്ക് ഒരു അല്പം ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മധുരത്തിന് ആവശ്യമായിട്ട് 2 ടേബിൾസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തെടുക്കുന്നുണ്ട് ഈ പാലിലേക്ക് ഉപ്പും പഞ്ചസാരയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിനെ ഒന്ന് തിളപ്പിക്കാൻ വെക്കാം തീ കുറച്ച് വെച്ചാതി ട്ടോ മാവൊക്കെ റെഡി ആകുമ്പോഴേക്കും ഇതും തിളച്ചു വന്നിരിക്കും ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ അടുപ്പിലേക്ക് വെച്ചു കൊടുത്തു ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചു ഇതിലേക്ക് നേരത്തെ അളന്ന് വെച്ചിരിക്കുന്ന 2 ഗ്ലാസ് റവ ഇതിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം തീ കുറച്ച് വെച്ച് കരിയാതെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി വറുത്ത റവ വാങ്ങിയാലും ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്താൽ കുഴഞ്ഞു പോകില്ല ഇനി മറ്റൊരു പാൻ അടുപ്പിലേക്ക് വെച്ചു ഇതിലേക്ക് 2 ടേബിൾസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും 1 ടേബിൾസ്പൂൺ ഉഴുന്നുകൂടി ചേർത്ത് കൊടുക്കാം ഉഴുന്നൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഞാനിവിടെ ഒരു പച്ചമുളകേ ഉപയോഗിച്ചിട്ടുള്ളൂ ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുന്നിടം വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് 2 ടേബിൾസ്പൂൺ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം ഉപ്പുമാവ് നന്നായിട്ട് സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്പം തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം റവ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം മാവൊന്ന് സോഫ്റ്റ് ആവുന്നിടം വരെ ഇളക്കിയെടുക്കാം നമ്മുടെ പാലും വെള്ളവും മിക്സ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഇനി ഈ തിളച്ച് കിടക്കുന്ന പാലും വെള്ളവും മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒതുക്കി അടച്ചു വയ്ക്കാം മാവ് റെഡിയായി ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം വെള്ളം ചേർത്തു ഒന്ന് ചെറുതായിട്ട് എല്ലാ ഭാഗത്തും വെള്ളം എത്തക്കത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതൊന്ന് ഒതുക്കി അടച്ചു വെക്കാം തീ നോക്കാൻ മറക്കരുത് കേട്ടോ സ്ലിമ്മിലാക്കിയിട്ട് വേണം അടച്ചു വയ്ക്കാൻ എല്ലായിടവും വെള്ളമൊക്കെ എത്തി ഇനി ഇതൊന്ന് ഒതുക്കി വെച്ചു ഒരു 5 മിനിറ്റിന് അടച്ചു വയ്ക്കാം 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ ഉപ്പുമാവ് റെഡിയായിരിപ്പുണ്ട് ഇനി ഇത് ഒരു അരിവിൽ നിന്നും നന്നായിട്ട് ഇളക്കി കൊടുക്കാം ഇപ്പോൾ ഇളക്കുമ്പോൾ ഒരുപാട് കട്ട പോലൊക്കെ തോന്നും കേട്ടോ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോൾ ഉപ്പുമാവ് നന്നായിട്ട് പൊടിഞ്ഞ് വന്നോളും കണ്ടോ സോഫ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത്
ഇതുപോലെ ഇളക്കി എടുക്കണം. ഇനി എങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഉപ്പുമാവിന് ഒട്ടും തന്നെ കട്ടയുണ്ടാവില്ല, നല്ല സോഫ്റ്റും ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഉപ്പുമാവ് റെഡിയായി. ഈ ചാനലിലെ വീഡിയോസ് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.